ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു സോളോ ട്രക്കിംഗ് വീഡിയോ ആണ്. അതായത് 3.5 കിലോമീറ്റേഴ്സ് അപ്പ് ആൻഡ് ഡൗൺ, ടോട്ടൽ 7 കിലോമീറ്റേഴ്സ് സോളോ ട്രക്കിംഗ് വീഡിയോ ആണ് ഇത്. കർണാടക സംസ്ഥാനത്തിലെ ചിക്കമംഗലൂർ ഡിസ്ട്രിക്റ്റിലാണ് ഈ മുളയങ്കിരി പീക്ക് സ്ഥിതി ചെയ്യുന്നത്. അതായത് കർണാടകയിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കാണ് ഈ മുളയങ്കിരി പീക്ക്. ഇതിനോട് ചേർന്ന് വേറൊരു പീക്കും കൂടിയുണ്ട്, അതായത് ബാബാ ബുദൻഗിരി പീക്ക് എന്ന് പറയും. ഒരു ബാബാ ബുദൻഗിരി പീക്ക് റേഞ്ചിലാണ് ഈ മുളയങ്കിരി പീക്കും സ്ഥിതി ചെയ്യുന്നത്. ഈ മുളയങ്കിരി പീക്കിലേക്ക് ഒരുപാട് ആളുകൾ പോകാറുണ്ട്. ട്രക്കേഴ്സ് മാത്രമല്ല, ട്രക്കേഴ്സിന് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ആണിത്. പക്ഷേ ട്രക്കേഴ്സ് മാത്രമല്ല, ഈ മുളയങ്കിരി പീക്കിൻ്റെ മേലെ ഒരു ടെമ്പിളുണ്ട്. അതായത് അവിടെ ഒരു മുള്ളപ്പ സ്വാമി എന്ന് പറയുന്ന ഒരു സ്വാമി ഏകദേശം അവിടെ കുറേ നാൾ അവിടെ തപസ്സിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ഒരു കഥ കൂടി ഈ മുളയങ്കിരി പീക്കിന് ഉണ്ട്. പിന്നെ ട്രക്കിങ്ങിന് പറ്റിയ ഏറ്റവും അടിപൊളി പ്ലേസാണ് മുളയങ്കിരി. ഞാൻ ട്രക്ക് ചെയ്തപ്പോൾ എനിക്ക് ആ ഒരു ഫീലാണ് കിട്ടിയത്. അതായത് ഏകദേശം റോഡിലെ കൂടി തന്നെ 3-3.5 കിലോമീറ്റേഴ്സ് നടക്കാൻ. ഞാൻ കണ്ണൂരിൽ നിന്ന് നേരെ മംഗലാപുരത്തേക്ക് വന്നു. മംഗലാപുരത്ത് നിന്ന് ചിക്കമംഗലൂരിലേക്ക് വന്നു. ചിക്കമംഗലൂരിൽ നിന്ന് നേരെ, അതായത് ഇവിടുത്തെ ഡയറക്റ്റ് ബസ്സൊന്നും അവൈലബിൾ അല്ല, അതായത് ടൈമിങ്സ് ഉണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ചിക്കമംഗലൂരിൽ നിന്ന് ഒരു ടോൾ ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് അന്വേഷിച്ചപ്പോഴാണ് ഒരു മിനി ബസ് പോകുന്നുണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ ആ മിനി ബസ്സിൽ വരുന്നതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അങ്ങനെ ആ ഒരു മിനി ബസ് ആ ഒരു ജംഗ്ഷൻ വരെ പോകുള്ളൂ. അപ്പോൾ അവിടുന്ന് ഇറങ്ങി ഞാൻ നടക്കാൻ തീരുമാനിച്ചു. എനിക്ക് ഈ പീക്ക് വളരെ ഇഷ്ടം. അങ്ങനെ ഈ ഒരു ട്രക്കിംഗ് കുറേ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മുമ്പേ ഞാൻ ഒരു 2-3 മാസമായിട്ട് ട്രക്കിംഗ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 2 മന്ത്സായി ട്രക്കിംഗ് ചെയ്തിട്ട്. അപ്പോൾ ഒരു ട്രക്കിംഗ് എന്തായാലും എനിക്ക് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു മുളയങ്കിരി പീക്ക് എന്ന് പറയുന്ന ഒരു മനോഹരമായ പീക്ക് ഗൂഗിളിൽ കണ്ടു, ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വരാൻ തീരുമാനിച്ചത്. അങ്ങനെ ഏകദേശം വൈകുന്നേരം ഒരു 4 മണിയോടെ കൂടിയാണ് ഞാൻ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം 3.5 കിലോമീറ്റർ ഫുള്ള് അപ്പാണ്, അതായത് ഫുള്ള് കയറ്റം. അതായത് മുളയങ്കിരി പീക്ക് എത്തുന്ന വരെ റോഡിൽ കൂടിയും അതുപോലെ ഇടയ്ക്ക് ഒരു ഷോർട്ട് കട്ടൊക്കെ എടുത്തു. അതായത് ഷോർട്ട് കട്ട് മീൻസ് ഇതൊരു സ്പൈറൽ റോഡാണ്. അതായത് ഇങ്ങനെ വളഞ്ഞു പോകുന്ന ഒരു ചുരം 3-4 കിലോമീറ്റർ ചുരമാണ്. അപ്പോൾ ഇടയ്ക്ക് ഒരു റോഡ് ഫുള്ളായിട്ട് റോഡിലുള്ള നടത്തം ഒഴിവാക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലെ കൂടിയൊക്കെ പോയി എന്നിട്ട് വീണ്ടും റോഡിലേക്ക് എത്തി. അങ്ങനെ ഈ കാണുന്നതൊക്കെ റോഡാണ്, ആ മേലെ കാണുന്നതൊക്കെ റോഡാണ് കാണുന്നത്. നിങ്ങൾ ആ ഒരു മേലെ വരെ ഇങ്ങനെ റോഡിങ്ങനെ വളഞ്ഞു പോവുകയാണ് മേലെ വരെ. അപ്പോൾ അതിൻ്റെ അപ്പുറത്താണ് ശരിക്ക് കുറച്ചും കൂടി പോയാലാണ് മുളയങ്കിരി പീക്ക് എത്തുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ട്രക്കിംഗ് ആരംഭിച്ചു. എല്ലാ ട്രക്കിങ്ങിലും ഞാൻ കരുതുന്ന പോലെ ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ഹാഫ് ബോട്ടിൽ വെള്ളം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ആ വെള്ളം എനിക്ക് അങ്ങ് മേലെ എത്തുന്നവരെ ഞാൻ ഉപയോഗിച്ചില്ല. കാരണം ഉപയോഗിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മാക്സിമം എൻ്റെ എനിക്ക് ആ ഒരു ഹാർഡ്നെസ് അല്ലെങ്കിൽ ആ ഒരു സ്ട്രഗിൾ ഫീൽ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ വെള്ളം മാക്സിമം ഒഴിവാക്കി. നല്ല കിതപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞ 2 മന്ത്സിന് ശേഷമാണ് നല്ലൊരു ട്രക്കിങ് ആരംഭിക്കുന്നത്. നല്ലൊരു കയറ്റമാണ്. അതായത് നിങ്ങൾക്ക് മേലയിൽ നിന്നുള്ള കുറച്ച് കഴിയുമ്പോൾ ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ എന്തായാലും കാണണം. കാരണം ഈ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഈ മേലയിലെത്തുന്നതോടൊപ്പമുള്ള താഴേലേക്കുള്ള വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര ഹൈറ്റിലാണ് ഈ മുളയങ്കിരി പീക്ക് ഉള്ളത് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് മുളയങ്കിരി പീക്കിൻ്റെ ആ ഒരു ഭംഗി, ആ ഒരു റോഡിൻ്റെ ഭംഗി, അതായത് ഈ മുളയങ്കിരി പീക്കിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വണ്ടി ഓടിച്ചിട്ട് വരെ മുളയങ്കിരി പീക്കിൻ്റെ മേലെ സ്റ്റെപ്പ് ഏകദേശം മുളയങ്കിരി പീക്കിൻ്റെ താഴെ ബേസിൽ നിന്ന് ഒരു 30-35 സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്സ് കയറിയാലാണ് ഏറ്റവും ടോപ്പിൽ, അതായത് ടെമ്പിളിൻ്റെ അടുത്തായിട്ട് ഏറ്റവും ടോപ്പിൽ എത്തുന്നത്. അപ്പോൾ ആ സ്റ്റെപ്പിൻ്റെ അവിടം വരെ നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. അതുകൊണ്ട് ഈ വണ്ടി ഉള്ളവർക്കും ബൈക്കുള്ളവർക്കും എല്ലാവർക്കും വേണ്ടി അടിപൊളി എൻജോയ് ചെയ്ത് റൈഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഈ മുളയങ്കിരി പീക്കിലേക്കുള്ള ഈ ഒരു റൂട്ട്. പിന്നെ ക്ലൈമറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു 4 മണി 4:30 സമയമാണെങ്കിലും അത്ര വലിയ ചൂടുണ്ട്, ലൈറ്റ് തണുപ്പുണ്ടായിരുന്നു. സാധാരണ നാട്ടിലുള്ള ചൂടൊന്നുമല്ല, നല്ലൊരു ലൈറ്റ് കാറ്റും നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റ് തണുപ്പുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം 4-4:30 മണിയാണ് ഈ സമയം. ഞാൻ തിരിച്ച് ഇറങ്ങുന്ന സമയത്തുള്ള ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു സൺസെറ്റൊക്കെ വന്ന് നല്ല സൂര്യനൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു സൺസെറ്റൊക്കെ സൂപ്പറായിട്ട് ഫീൽ ചെയ്യാൻ പറ്റി. പിന്നെ അതുപോലെ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലെ കൂടിയുള്ളൊരു യാത്ര ആയതുകൊണ്ട് തന്നെ ഫുൾ ടൈം കിളികളുടെ ശബ്ദവും കാര്യങ്ങളും അത് വേറൊരു ഭംഗി. അങ്ങനെ
അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. വളരെ പീസ്ഫുള്ളായിരുന്നു. അതായത് നല്ലൊരു സൈലൻസ് ഫീൽ ചെയ്യുന്നുണ്ട്, പ്ലസ് ഇടയ്ക്ക് വിൻഡുണ്ട്, നല്ലൊരു കാറ്റടിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സൺസെറ്റ് വ്യൂസ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് ഹൈലൈറ്റ്സ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് തന്നെ. പിന്നെ മുളയങ്കിരി പീക്കിൻ്റെ ടോപ്പിൽ അങ്ങനെ ഏകദേശം ഒരു 5-5:15 5:30 അടുത്തപ്പോൾ സൺസെറ്റായി. എനിക്ക് വണ്ടിയില്ലല്ലോ, എനിക്കൊരു 3 കിലോമീറ്റേഴ്സ് നടന്ന് ആ ജംഗ്ഷനിലെത്തി കഴിഞ്ഞാൽ ബസ്സോ അല്ലെങ്കിൽ ഓട്ടോയോ പിക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു 5-5:15 ആകുമ്പോൾ ഞാൻ എല്ലാവരോടും ബായ് പറഞ്ഞു. അവിടെ കുറച്ച് ആളുകളൊക്കെ പരിചയപ്പെട്ടു. അതൊന്നും എനിക്ക് വീഡിയോയിലെടുക്കാൻ പറ്റിയില്ല, എൻ്റെ ഫോൺ ഓഫായി പോയി. അതുപോലെ എൻ്റെ പവർ ബാങ്കിൽ ചാർജ് ഇല്ലാതായി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു മുളയങ്കിരി പീക്കിൻ്റെ ടോപ്പിലുള്ള ഫുൾ വ്യൂ എനിക്ക് കാണിപ്പിക്കാൻ സാധിക്കാത്തത്. എൻ്റെ ഒരു ഫോട്ടോസ് മാത്രമേ ഞാനിവിടെ കൊടുത്തിട്ടുള്ളൂ, നിങ്ങൾ കണ്ടല്ലോ. അതാണ് ഏറ്റവും ടോപ്പ്, അതായത് മുളയങ്കിരി പീക്കിൻ്റെ ഏറ്റവും ടോപ്പ്. അവിടെ കുറച്ച് നേരം ഇരുന്നു. കുറച്ച് നേരം നല്ല കാറ്റായിരുന്നു, ഭയങ്കര സൂപ്പർ കാറ്റായിരുന്നു, നല്ല വൈബായിരുന്നു, കിടിലം വൈബായിരുന്നു. നിങ്ങൾ ആർക്കെങ്കിലും ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിലും അല്ലെങ്കിൽ റൈഡ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിലും ചിക്കമംഗലൂരിലുള്ള ഈ ഒരു മുളയങ്കിരി പീക്ക്, പിന്നെ പറ്റുവാണെങ്കിൽ ബാബാ ബുദൻഗിരി പീക്ക്, ഈ 2 പീക്കും മസ്റ്റ് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഞാനങ്ങനെ മുളയങ്കിരി പീക്ക് താഴേക്ക് പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അതായത് കാട്ടിലെ കൂടി ഷോർട്ട് കട്ടാണ്, ഈ കാട്ടിലെ കൂടി ഈ ഒരു ദുർഘടമായ വഴിയാണ്, വളരെ സ്ലിപ്പറിയായ കുറച്ച് എന്താ പറയുക. എൻ്റെ കയ്യിൽ ബാഗ് കൂടെ ഉണ്ട്, ബാഗ് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം ആ ബാഗ് ഏകദേശം ഒരു ഫുള്ളായിരുന്നു, ഒരു ട്രക്കിംഗ് ബാഗാണ്, അത് ഫുള്ള് ലോഡഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുർഘടം പിടിച്ച വഴിയിൽ കൂടി കയറുമ്പോഴും റിസ്ക് ആയിരുന്നു, ഇറങ്ങുമ്പോൾ അതിലേക്കാൾ റിസ്ക് ആയിരുന്നു. കാരണം സ്ലിപ്പാവുന്ന പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഞാൻ എൻജോയ് ചെയ്യായിരുന്നു. ആ ഒരു 3.5 കിലോമീറ്റർ കയറിയതും അതേപോലെ 3.5 കിലോമീറ്റർ ഇങ്ങനെ ഇറങ്ങി വന്നതും ഇതൊക്കെ ഞാൻ ശരിക്കും എൻജോയ് ചെയ്യായിരുന്നു. കാരണം അത്രയും ബ്യൂട്ടിഫുൾ വ്യൂസാണ് കിട്ടുന്നത്. അതായത് എനിക്കൊരു ബോറടിക്കുന്നില്ല. ഞങ്ങളിപ്പോൾ നാട്ടിലെ കൂടി വെറുതെ ഇങ്ങനെ 4-5 കിലോമീറ്റർ നടക്കുന്ന പോലെയല്ല ഇതൊരു വേറെ തന്നെ ഒരു വൈബാണ്, ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും ഏകദേശം.